അമ്മ ആര്യ, ഒരു മിനിറ്റ്, വാട്ടർ ബോട്ടിൽ എടുക്കാം. വെള്ളം ആ ഫ്രിഡ്ജിലുണ്ട്. എന്തുവാ ഇത്? എടാ, സേവ് വാട്ടർ എന്ന് പറഞ്ഞ് നീ ഈ വാട്ടർ കുടിക്കുന്നേ? അച്ഛാ, അത് അള്ള മോലെ, ഈ കാറിൽ ഫ്രിഡ്ജ് എന്തുവാ? ഇതാണ് 2-in-1 മിനി ഫ്രിഡ്ജ്. ഇത് 18 to 22 ഡിഗ്രീസ് വരെ ടെമ്പറേച്ചറിനെ കൂൾ ചെയ്യും. സോ ഇതിൽ മെഡിസിൻസ്, ഈവൻ സ്കിൻ കെയർ പ്രോഡക്ട്സും പ്ലേസ് ചെയ്യാം. ആൻഡ് ഈ കമ്പാർട്ട്മെന്റ്സിനെ റിമൂവ് ചെയ്ത് ഡ്രിങ്ക്സും പ്ലേസ് ചെയ്യാം. ഈവൻ ഇതിനെ ഹാൻഡിൽ കൊണ്ട് ക്യാരി ചെയ്ത് കാറിൽ വെച്ച് ഈ സോക്കറ്റിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. ആൻഡ് ഇതിലുള്ള ബെസ്റ്റ് പാർട്ട് എന്താന്ന് വെച്ചാൽ ഈ സ്വിച്ചിനെ ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്താൽ അകത്തുള്ള തിങ്സ് എല്ലാം അപ് ടു 60 ഡിഗ്രീസ് വരെ വാം ആവും. ഇതാണ് ഇവന്റെ നൈറ്റ് ഓട്സ്. ഇതിന്റെ ലിങ്ക് ബയോയിലുണ്ട്.